ഹലോ വെൽക്കം ബാക്ക് ടു കിളിച്ചൻസ് വേൾഡ്. സോ കിളിച്ചൻസ് വേൾഡിലെ മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വന്നേക്കാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറയാം. നമ്മളുടെ സാധാരണക്കാരുടെ വീട്ടിലെ ഒരു ഫ്രിഡ്ജിൻ്റെ അകത്ത് എന്തൊക്കെ കാണും ഒന്ന് ഗസ് ചെയ്തൂടെ? പല ഫ്രിഡ്ജ് സ്റ്റോറും നമ്മൾ കണ്ടിട്ടുണ്ട്. സോ ഫ്രിഡ്ജിനകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഒരുപാട് എക്സ്പെൻസീവ് ആയിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ നമ്മൾ സാധാരണക്കാരുടെ വിത്തൗട്ട് എനി പ്രിപ്പറേഷനാണ് ഞാനത് ചെയ്യുന്നത്. സോ നമ്മുടെ വീട്ടിൽ ഇപ്പോൾ ഉള്ള സാധനം, ഇപ്പോൾ കാണാൻ ചാൻസ് ഉള്ള സാധനങ്ങളാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലെ ഫ്രിഡ്ജിനകത്തും ഇതൊക്കെ തന്നെ ആയിരിക്കും. സോ നമ്മളുടെ സാധാരണക്കാരുടെ വീട്ടിലെ ഫ്രിഡ്ജ് ഒന്ന് കണ്ടു നോക്കാം അല്ലേ. അപ്പോൾ എന്തായാലും നമ്മുടെ വീട്ടിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വെൽക്കം ടു മൈ ഫാമിലി. സോ നമ്മുടെ ഫാമിലി മെമ്പർ ആവാൻ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ മറക്കാതെ ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രിഡ്ജ്. ഇത് ഒരു മാതിരി നല്ല പഴക്കമുള്ളൊരു ഫ്രിഡ്ജാണ് കേട്ടോ. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ മുതൽ ഈ ഫ്രിഡ്ജ് തന്നെയാണ് നമ്മുടെ വീട്ടിൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ എന്ന് വെച്ചാൽ നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. അതിന് മുന്നായിട്ട് ഇതിൻ്റെ മുകളിൽ കൊണ്ട് കുറച്ച് കറുത്ത പാടുകൾ കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെയെന്ന് വെച്ചാൽ ഞാൻ സ്കൂൾ ടൈമിൽ പഠിക്കുമ്പോൾ പണ്ട് കാൻഡിമാൻ്റെ മുട്ടായുടെ കൂടെ നമുക്ക് സ്റ്റിക്കേഴ്സ് കിട്ടും കേട്ടോ. അപ്പോൾ അതിനകത്ത് കിട്ടുന്ന സ്റ്റിക്കറെല്ലാം കൊണ്ട് ഞാൻ ഭംഗിയിൽ ഒട്ടിച്ച് വെച്ചതാണ്. കുറേയൊക്കെ അമ്മ ചിരണ്ടി ദൂരെ കളഞ്ഞു. അതുപോലെ ബാക്കിയെല്ലാം ഇങ്ങനെ കറക്കാൻ തുടങ്ങിയപ്പോഴാണ് ബാക്കിയൊക്കെ എടുത്ത് ദൂരെ കളഞ്ഞത്. പിന്നെ ഇതെല്ലാവരുടെയും വീട്ടിലെ ഫ്രിഡ്ജിന് ചിലപ്പോൾ ഉണ്ടാവും. ക്യാഷിലുള്ള സാധാരണക്കാരുടെ വീട്ടിലൊക്കെ ഉണ്ടാവും. തുണിയാണ് കേട്ടോ, ചെളി പറ്റാതിരിക്കാൻ. ഇവിടുത്തെ ചെളിയല്ല കേട്ടോ, മൊത്തം സ്റ്റിക്കറിൻ്റെ പാടുകളാണ്. ആരും തെറ്റിദ്ധരിക്കണ്ട. പിന്നെ ഇതിൻ്റെ മുകളിലെന്ന് വെച്ചാൽ ചങ്ങനെ എടുക്കാതിരിക്കാനാണ് കേട്ടോ. വിളക്കിൻ്റെ അവിടെ വെച്ച പേപ്പേഴ്സാണ് അതൊക്കെ. പിന്നെ കണ്ടോ, ഇവിടെ എല്ലാം ഞാൻ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് വെച്ചാണ്. പിന്നെ നമ്മുടെ ഇപ്പിയുടെ കൂടെ പണ്ട് കിട്ടില്ലായിരുന്നു, സൂര്യൻ്റെയൊക്കെ ഒരു സ്റ്റിക്കർ പോലത്തെ, അതൊക്കെ ഞാൻ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം അമ്മ എടുത്ത് കളഞ്ഞു. എന്തായാലും നമുക്കൊന്ന് തുറന്ന് നോക്കാം അല്ലേ. അപ്പോൾ ലോക്കിട്ട് വെച്ചേക്കാണ്. സോ നമുക്കൊന്ന് തുറക്കാം. യെസ്, അപ്പോൾ നമ്മളുടെ വീട്ടിലെ ഫ്രിഡ്ജാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സാധാരണക്കാരുടെ ഒരു ഫ്രിഡ്ജ്. നമുക്ക് മുകളിൽ നിന്ന് ആദ്യം തുടങ്ങാം. സോ ഓഫ് ചെയ്തേക്കാം, ഇത്ര നേരം തുറന്നിട്ടുണ്ടല്ലേ. അപ്പോൾ ഇവിടെ കണ്ടോ, ഞാൻ പൊതുവേ ഈ ബർഗേഴ്സൊക്കെ അപ്പോൾ അതിനകത്തിടാൻ വേണ്ടി എടുക്കുന്നതാണ്. പിന്നെ മുട്ടയുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഈയിടെ മേടിച്ചതാണ്, അതുകൊണ്ടാണ് നിറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇതിനകത്തെന്ന് പറഞ്ഞാൽ ഒരു രണ്ട് കയ്യോറ കിടപ്പുണ്ട്. പിന്നെ കുറച്ച് മുട്ടായിയാണ്. അച്ഛൻ ജോലിക്ക് പോകുമ്പോൾ മേടിച്ച് വെക്കണ മുട്ടായിയാണ് ഇതൊക്കെ. ഏലാതിയുണ്ട്, പിന്നെ നാരങ്ങയുണ്ട്. പിന്നെ ഇതെന്ന് വെച്ചാൽ നമ്മൾ അപ്പത്തിനകത്തൊക്കെ പൊങ്ങാൻ വേണ്ടിയിട്ടില്ലേ, ഈസ്റ്റ്, അതാണ് കേട്ടോ. അത് ഫ്രിഡ്ജിൽ വെക്കണം, അല്ലെങ്കിൽ കേടായിപ്പോന്നാണ് പറയുന്നത്. പിന്നെ മാഗിയുടെ മറ്റേ മസാലയുണ്ട്. അതൊക്കെയാണ് കേട്ടോ ഇരിക്കുന്നത്. ഞാൻ ഒത്തിരി മസാല യൂസ് ചെയ്യുന്ന ആളല്ല, അതുകൊണ്ടാണ് അത് ബാക്കി വെച്ചേക്കുന്നത്. പിന്നെ ഇപ്പുറം വന്നാൽ ഇതിനകത്ത് ഒരു സബോള ഉണ്ട് കേട്ടോ. നമുക്ക് തൽക്കാലം ഇത് ഇപ്പുറത്തേക്ക് മാറ്റാം. ഇതിൽ നമ്മുടെ ഓണത്തിൻ്റെ കിറ്റിൻ്റെ കൂടെ കിട്ടിയതാണ് സേമിയയുടേത്. ഇവിടെ ആർക്കും വലിയ താല്പര്യമില്ല, സേമിയ അച്ഛന് മാത്രമേ ഇഷ്ടമുള്ളൂ. സോ അതിച്ചിരി ഉണ്ടാക്കിയായിരുന്നു. പിന്നെ നമ്മുടെ വീട്ടിൽ ഏലാതി ഉണ്ട്, ബൂസ്റ്റ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ അടിയിൽ നെയ്ഡ് 2 ടീനെടുപ്പുണ്ട്. ഇത് ശങ്കരന് കൊടുക്കാൻ വേണ്ടി മേടിച്ചായിരുന്നു കേട്ടോ, ചെറുത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ താഴേക്ക് വരുമ്പം ഇതിൻ്റെ കൂടിനകത്ത് എന്താ സാധനം അറിയില്ല. അച്ഛമ്മ എന്തോ ഇല പറിച്ച് വെച്ചേക്കുക, എന്തോ ഒരു ഇലയാണ് കേട്ടോ, ചീരയാണെന്ന് തോന്നുന്നു. പിന്നെ ഇത് കണ്ടോ, പൈനാപ്പിളിൻ്റെ ഒരു സ്ക്വാഷാണ്. തീരാറായി, നല്ല ടേസ്റ്റുള്ള സാധനമാണ് കേട്ടോ. പിന്നെ നമ്മളിതേ ബോട്ടിൽസിൽ വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സോസ് ഉണ്ട്. ശങ്കരനോടെ ഫ്രിഡ്ജ് ടൂറിന് വന്നേക്കാണ്. ഇതൊക്കെ മറിച്ചിടുന്നത് ശങ്കരൻ്റെ പണിയാണ്. അവനിപ്പോൾ ഫ്രിഡ്ജിലാണ് ഓഫ് ചെയ്തിട്ട് നമ്മൾ കളിക്കുന്നത്. നമുക്ക് ഹോർലിക്സും ബൂസ്റ്റും ഇരിപ്പുണ്ട്. ഇത് ഞാനെടുത്ത് ഫ്രിഡ്ജ് വെച്ചാണ് കേട്ടോ. പിന്നെന്ന് വെച്ചാൽ ഇവിടെ വേറൊരു ഇത് നല്ല കളറിൽ നല്ല കട്ടിയിലുള്ളൊരു സ്ക്വാഷാണ് കേട്ടോ. അതും പൈനാപ്പിൾ തന്നെയാണ്. ഐസ്ക്രീം ഒന്നുമല്ല, മറ്റേത് ഈ എന്തോ ഒരു പൊടി, ഒരുമാതിരി കുരുവിനാന്നിരിക്കുന്ന ഒരു പൊടിയാണ്. അത് നമുക്ക് വിടാം. അപ്പം മുകളിലേക്ക് വന്നാൽ ഇത് ഫ്രീസറാണ്. ഫ്രീസറിൽ അങ്ങനെയൊന്നും വെക്കാറില്ല കേട്ടോ. വെള്ളത്തിന് കട്ടേ നമ്മളിപ്പം വെക്കാറില്ല. അത് തന്നെ അവിടെ ഇരിക്കുകയാണ്, ഒന്നും തുറക്കാറേ ഇല്ല. ഇപ്പോൾ ഇതിൽ ചിലപ്പോൾ പാലൊക്കെ വെക്കും. പിന്നെ ഇവിടെയെന്ന് വെച്ചാൽ നമ്മളെന്ത് ചെയ്യുക, അപ്പം ഉണ്ടാക്കുമ്പോൾ ചട്ടിയിൽ തൂക്കിലെ എണ്ണ, അത് എലി കടിക്കാതിരിക്കാൻ വേണ്ടി നമ്മളിവിടെ കൊണ്ട് വെച്ചേക്കാണ് കേട്ടോ. പിന്നെ ഇവിടെയെന്ന് വെച്ചാൽ ഇച്ചിരി ബീട്രൂട്ടിൻ്റെ തോരൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതെന്ന് വെച്ചാൽ അമ്പലത്തിലെ പായസമാണ്, കടും പായസം എന്ന് പറയും, കറുത്തിട്ടിരിക്കില്ലേ. പിന്നെ ഇത് രാവിലെ ഉണ്ടാക്കുന്ന ചായയുടെ ബാക്കി പാലാണ്. അത് ശങ്കരൻ എന്തെങ്കിലും ജ്യൂസോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം ഞാൻ ഉണ്ടാക്കി വൈകുന്നേരം കൊടുക്കും. സോ അതിന് വേണ്ടി അച്ഛമ്മ മാറ്റി വെക്കുന്നതാണ്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഇത് ഞങ്ങളുടെ അപ്പച്ചി കൊണ്ടുവന്നതാണ്. അവരുടെ കുടുംബശ്രീയിൽ നിന്ന് കിട്ടിയ സേമിയ കൂട്ടാണ് കേട്ടോ. 2 പാക്കറ്റ് കൊണ്ടുവന്നിരുന്നു. പിന്നെ എലൈറ്റിൻ്റെ ഒരു ബ്രെഡ് ഉണ്ട്, അത് തീർന്നു. അതങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങനത്തെ നമ്മുടെ ഓണത്തിന് വേണ്ടി നമ്മൾ പ്രിപ്പയർ ചെയ്ത ഇഞ്ചി അച്ചാറാണ്. എനിക്കത് ഇഷ്ടമല്ല, സോ അതങ്ങ് കയറ്റി വെച്ചിരിക്കുകയാണ്. അമ്മ അച്ഛനും കഴിക്കും കേട്ടോ. പിന്നെ ഇത് നമുക്കൊന്ന് മുകളിലേക്ക് വെച്ചേക്കാം. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ആപ്പിളാണ്. അങ്ങനെ ആപ്പിളിൻ്റെ ഇടയ്ക്ക് ജ്യൂസ് അടിച്ച് കൊടുക്കും. അപ്പോൾ അതിനകത്ത് പാലൊഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിനാണ് ഈ സംഭവം, പാല് മാറ്റി നമ്മൾ വെക്കുന്നത്. പിന്നെ ഇത് ചായപ്പൊടിയാണ് കേട്ടോ.
നമ്മുടെ വീട്ടുവളപ്പിൽ തന്നെയുള്ള കരിയാപ്പിലയാണ്. സോ എപ്പോഴും നമുക്ക് ചെന്ന് രാത്രി പറിക്കാൻ പറ്റില്ല. അപ്പോൾ അച്ഛമ്മ കൂടിനകത്താക്കി വെച്ചു. പിന്നെ ഇതെന്ന് വെച്ചാൽ ഈ സംഭവം എന്ന് വെച്ചാൽ അറിയാമല്ലോ എല്ലാവർക്കും, ഉള്ളിയും പച്ചമുളകും നമ്മുടെ ഈ ഉള്ളിക്കൊട്ടയാണ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ അവിടെ നിന്ന് കിട്ടിയ കിറ്റാണ് ഗവൺമെൻറ്റിൽ നിന്ന് തന്നത്. പിന്നെ ഇവിടെ കുറച്ച് പച്ചക്കറികളുണ്ട്, തക്കാളി, അതേപോലെ തന്നെ പച്ചമുളക്. പിന്നെ ഇതിനകത്തും അത് തന്നെയാണ് കേട്ടോ, വെളുത്തുള്ളിയും ഉരുളക്കിഴങ്ങും ഒക്കെ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പം മറ്റേ സാധനങ്ങളൊക്കെ ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയതാണ്. അപ്പോൾ അഴുക്കാവുന്ന സാധനമൊക്കെ എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെക്കുന്നേ ഉള്ളൂ. ഇത് അച്ചാറാണ്, നമ്മുടെ ഇരുമ്പപ്പുളി ഇല്ലേ, ഞങ്ങളിവിടെ ഇരുമ്പപ്പുളി എന്നാണ് പറയുക, പുളി അച്ചാർ എന്ന് പറയും ചിലർ. അതും ഏതാണ്ട് വെച്ചാൽ അച്ചാറാണ് കേട്ടോ. അത് കുറേ നാളായതാണ്, എടുത്ത് കളയണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഫ്രിഡ്ജിലെ സംഭവങ്ങൾ. ചങ്ങാനിപ്പോൾ സ്ഥിരം ഫ്രിഡ്ജിനകത്താണ് കളിക്കുന്നത്. ഇട്ടിട്ട് പോയേക്ക് നോക്കിയേ. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ടൂറ്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലെ ഫ്രിഡ്ജിനകത്ത് ഇതൊക്കെയാണ് ഇരിക്കുന്നത്. ശങ്കരനും വാതൊക്കെ നിൽപ്പുണ്ട്. ശങ്കരൻ കളിക്കുന്ന കുഞ്ഞു കുഞ്ഞു നെയ്റ്റിനാണ് കേട്ടോ. അതൊക്കെ തീർന്ന ടിന്നാണ്. പുള്ളി നോക്കുന്നതാണ് നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട. അവിടെ അച്ചമ്മ തേങ്ങ ചിരവാൻ വേണ്ടി താഴെ ഇരുന്നിട്ടുണ്ട്. സോ ഇന്ന് ഞങ്ങൾക്ക് കഞ്ഞിയും ചമ്മന്തിയാക്കി. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജ് അടയ്ക്കുകയാണ്. ലോക്ക് ചെയ്തേക്കാം, അല്ലെങ്കിൽ ശങ്കരൻ തുരുതുരാ തുറന്നിടും. ഫ്രിഡ്ജ് ഓണാക്കി ഇടുമ്പോൾ കുഞ്ഞുങ്ങൾ വന്ന് തൊടാൻ പാടില്ല. വീട്ടിലെ ഫ്രിഡ്ജിനകത്ത് സാധനങ്ങളൊക്കെ നിങ്ങൾ കണ്ടുമല്ലോ. അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പണ്ടത്തെ ഫ്രിഡ്ജാണ്. സോ ഒരു 5 വർഷം കുറഞ്ഞത് അതിനൊരു പഴക്കമുണ്ട് കേട്ടോ. സോ ഞങ്ങൾ ഇപ്പോഴും അത് യൂസ് ചെയ്യുകയാണ്. അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. അതാണ് അതിൻ്റെ പുറത്തൊക്കെ ഉണ്ടായിരുന്ന സ്റ്റിക്കേഴ്സും കാര്യങ്ങളും ഒക്കെ. ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് പണ്ട് നിങ്ങൾ വർഷം കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ കറക്റ്റായിട്ട് നമ്മുടെ ക്യാൻഡിമാനകത്ത് സ്റ്റിക്കർ വരുമായിരുന്നു. മറ്റേ ഈ അലാവുദ്ദീൻ്റെ അത്ഭുതവിളക്കിലെ പോലെ ഭൂതത്തിൻ്റെയൊക്കെ ഒരു സ്റ്റിക്കർ ഉണ്ടാവില്ല അതിൻ്റെ അകത്ത്, കുഞ്ഞ ക്യാൻഡിമാനകത്ത്. അപ്പോൾ ആ സ്റ്റിക്കറാണ് നമ്മളവിടെ നിറച്ച് ഒട്ടിച്ചേക്കുന്നത്. പിന്നെ ലേബനകത്ത് ടോമാഞ്ചർ സഹിതം അവിടെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മളുടെ ഫ്രിഡ്ജ് ടൂർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജിനകത്ത് എന്തൊക്കെയുണ്ടെങ്കിൽ എല്ലാവരും കണ്ടല്ലോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിലും മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് കൂടെ ചെയ്യുക. പിന്നെ കൂടുതലുള്ള ബെൽ ഐക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും സൈനിങ് വിത്ത് ആരതി. ബൈ.